കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ക്രിസ്ത്യൻ മീഡിയ ലൈവ് നൽകുന്ന ഈ വചനദർശനം എന്ന ഈ ദൈവവചന പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്യുവാൻ എനിക്ക് ലഭിച്ച ഈ നല്ല അവസരം നന്ദിയോടെ ഓർക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവവചന ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം മുതൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കും ജനങ്ങൾക്കും ഗിരിപ്രഭാഷണം എന്ന നിലയിൽ പഠിപ്പിച്ച വചനങ്ങളിൽ നിന്ന് ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ അറിയിച്ച് ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 41-ാമത്തെ വാക്യം, ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോട് കൂടെ പോക. ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു, ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോടുകൂടെ പോക. കർത്താവ് ഇത് പറയാൻ കാരണം മോശയുടെ ന്യായ പ്രമാണവും റോമാ പടയാളികൾ അടക്കമുള്ള അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ നിയമം, ഒരു വ്യക്തിയെ ഉപദ്രവിച്ചാൽ ആ വ്യക്തിയെ പകരത്തിന് പകരം ചെയ്യാനുള്ള നിയമം നിലനിന്നിരുന്നു. അതിൻ്റെ 38 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകും, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നു, നിന്നെ വലത്തെ ചെകിട്ട് തടിക്കുന്നവന് മറ്റേതും തിരിച്ച് കാണിക്കുക. നിന്നോട് വ്യവഹരിച്ച് നിൻ്റെ വസ്ത്രം എടുക്കാൻ ഇച്ഛിക്കുന്നവന് നിൻ്റെ പുതപ്പും വിട്ടുകൊടുക്കുക. ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോടുകൂടെ പോകുക. ഒരുത്തൻ നിന്നെ അടിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ വലങ്കരം കൊണ്ട് അടിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഇടതുവശത്താണ് അടിക്കാൻ പറ്റുന്നത്. എന്നാൽ ഈ അടി എന്ന് പറയുന്നത് പുറം കൈ കൊണ്ടുള്ള അടിയാണ്. ആ അടി അപമാനിക്കുന്ന അടിയാണ്, നികൃഷ്ടനെന്ന് എണ്ണുന്ന അടിയാണ്. അപ്പോൾ അവിടെ വേദനയേക്കാൾ പ്രാധാന്യം നികൃഷ്ടനെന്ന് എണ്ണുന്നതിനാണ് പ്രാധാന്യം. അതുപോലെ തന്നെ നിൻ്റെ ഉടുപ്പിന് പിടിച്ചാൽ പുതപ്പും കൂടെ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ ഉടുപ്പിൻ്റെ പുറത്തിട്ടിരിക്കുന്ന കോട്ട്, അത് വിലയുള്ളതാണ്, അതധികം കാണില്ല. ഉടുപ്പിന് പിടിച്ചാൽ പുതപ്പും കൂടെ വിട്ടുകൊടുക്കണം, കോട്ടും കൂടെ വിട്ടുകൊടുക്കണം. കർത്താവ് പറയുകയാണ്, ഒരു നാഴിക വഴി പോകാൻ പറഞ്ഞാൽ രണ്ട് അവനോട് കൂടെ പോകുക. ഒന്നാം നാഴിക എന്ന് പറയുന്നത് 5 ലോട്ടക്കാർക്കും റോമാ പടയാളികൾക്കൊക്കെ ഒരു നാഴിക ദൂരം എന്ന് പറയുന്ന നിർബന്ധത്താൽ ചുമട് ചുമക്കേണ്ട ഒരു നിയമം നിലനിന്നിരുന്നു. അപ്പോൾ കർത്താവ് പറയുകയാണ്, അത് പോരാ, രണ്ട് നാഴിക പോകണം. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് നിയമങ്ങളുണ്ട്, നിയമസംഹിതകളുണ്ട്. പ്രത്യേകിച്ച് ഈ COVID-19 എന്ന് പറയുന്ന വലിയ മഹാമാരി ലോകമാകമാനം നടക്കുമ്പോൾ ഗവൺമെൻറ് തരുന്ന എല്ലാ നിയമങ്ങളും നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്, നമുക്ക് തരുന്ന നിർദ്ദേശങ്ങൾ നാം അനുസരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറമായി ദൈവവചനം പാലിക്കുമ്പോഴാണ് രണ്ടാം നാഴികയിലേക്ക് സ്റ്റെപ്പ് വഹിക്കുന്നത്. രണ്ടാം നാഴിക അത് നമുക്ക് വളരെ കർത്താവ് വളരെ പ്രയോജനകരമായി പറഞ്ഞിരിക്കുകയാണ്. ഒരു നാഴി വഴി പോയാൽ പോരാ, രണ്ട് നാഴിക പോകണം. യോസെഫ് അവൻ്റെ അപ്പൻ പറഞ്ഞതിനനുസരിച്ച് മാത്രം പോയതല്ല, ഉത്തരവാദിത്വത്തോടെ അതിനപ്പുറത്തേക്ക് പോയപ്പോഴാണ് അവൻ അനുഗ്രഹം പ്രാപിക്കാൻ കഴിഞ്ഞത്. സ്വമനസ്സോടെ യേശുവിൻ്റെ ക്രൂശ് ചുമന്ന കുറേനക്കാരനായ ശിമോൻ്റെ തലമുറകൾ, ഒരാൾ ഭരണകാര്യത്തിലും മറ്റൊരാൾ ശുശ്രൂഷയിലും വലിയ അനുഗ്രഹം പ്രാപിക്കാൻ ഇടയായി തീർന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകരത്തിന് പകരം ചെയ്യുന്നവരായി മാറാതെ, ലോകത്തിൻ്റെ നിയമങ്ങൾ മാത്രം പാലിച്ച് പോകുന്നവരായി മാറാതെ, അതിനപ്പുറമായി ദൈവവചനവും കർത്താവിൻ്റെ വചനവും പാലിച്ച് മുന്നോട്ട് പോകുവാൻ ഇടയായിത്തീരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും അത് അനുഗ്രഹമാകുകയും നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുകയും ദൈവത്തെ ആരാധിക്കുകയും പ്രാർത്ഥനയിലും ആരാധനയിലും വചനധ്യാനത്തിലും ഉറ്റിരുന്ന് മുൻപോട്ട് പോകാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ വലിയ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിച്ചെടുക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ലോക നിയമങ്ങളിലുള്ള ഒന്നാം നാഴികയിലുള്ള ചില പേരുവരുത്തൽ കാര്യങ്ങൾ മാത്രം ചെയ്ത് ഞാൻ നിയമത്തിനനുസരിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി പലതും ചെയ്യാൻ കഴിയും. പക്ഷേ അതിനപ്പുറമായി ദൈവവചനം അനുസരിക്കുന്ന, കർത്താവിൻ്റെ സ്നേഹം പങ്കിടുന്ന, ദൈവിക സ്നേഹത്തിൽ നമുക്കെല്ലാം ചെയ്ത് ഈ ലോകത്ത് അനുഗ്രഹം പ്രാപിച്ച്, ഈ ലോകത്ത് മാത്രമല്ല നിത്യതയിലും വലിയ നന്മ പ്രാപിക്കുവാൻ നമ്മെ ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഗോഡ് ബ്ലസ് യു. ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം.
our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live www.christianlive.in.